नमस्ते जनम डिबेट स्वागत आरएसएस तेनारी मंडल बौद्धिक प्रमुख संजीत वेटिकोलपी मूं एस डी पी ई प्रवर्तर पीड़ी कोटय जिले मुंडकायते बेकरी शवर्म मेकर जोली पालक्काड स्वदेशी सुबायर मुहम्मद सुबेर अभय नल्गी पोलिस् संशयक नेन्मारा स्वदेशी सलाम इसहाक मूवर चौद्यम संजीत कोलपातक इवर पंगापी अन्वेषण उदस्थर इधर वेप्चाईट पोलिस् इरटी तपयाो अद ओतो जन डिबेट ई विषय इन पिशोधिक मुनमल जनपक्ष नेता श्री पी सी जॉर्ज बीजेपी संस्थान जनरल सेक्रेटरी श्री सी कृष्णकुमार सीपीएम पालक्काड जिला कमिटी अंगं श्री नितिन कणिचेरी रिटायर्ड एसपी श्री एन सुभाष बाबू अतिथि पकड़ एल अतिथि ई संवाद स्नेहपूर्व स्वागत प्रेक्षक श्री कृष्णकुमार संजीत कोलपातकवे बंधप मूं एस डी पी ई प्रवर्तर पोलिस् विवर इवर पेर विवर पुरता अन्वेषण उदस्थर विटुपर अन्वेषण उद्योगन सर्कल इंसपेक्ट वार्ता को मध्यम वीराट पोलिस् इरटी तपयाण अन्वेषण बीजेपी को प्रतीक्षयो पोलिस् कराचकाल पटापगल कोलपातक संबंधी अले प्रति संबंधी यादव विधत व्यक्त विवर पोलिस् लिया अतिशय पोलि संशय त्रृशूर् भागत प्रति रक्षपृशूर् भागत हईवे रक्त कड़पुर वाड़ कल पोलि पुरतुट पालक्काड त्रृशूर यात्रा का कहूँ वड़कंजे वरुलाीय पाद एत्र प्रधानपेट जंग्शन क्याम स्थापित अब पलियेर टोल उल्पेन्द्र सी सी टी वि क्याम संविधान इत्र वाले एला जंग्शन प्रधान जंग्शन मत क्याम सी सी टी वि क्याम संविधान प्रधान रोटे प्रति रक्षप संबंधी आ प्रति संबंधी पोलिस याद विवर ल अे कस्टडी प्रति संबंधी विवर पुरतूँ पोलिस् मेल सूचिपोलिंदोन बल संशय बी जे पी संस्थान अध्यक्ष श्री के सुरेंद्र इन केन्द्र आभ्यंतर मंत्री श्री अमित षा जी ई केस एन ए ऐटेम आवश्यक आवश्यप अमित षा जी का एन ई केस ऐटेक मुंब अलग वहतिरानुट् तत्काल तटिकूट प्रति मध्यम मिल वरान श्रम पोलि भागत बल संशय इंते सूचि प्रति इसाख अब सुबेरुमेल एस डी पी ई क्रिमिनल संघं पॉपुलर फ्रंटि पालक्काड जिले निरवधि केस प्रति आ एंकोलिस् प्रति ई संभव ई प्रति संबंध क्रिमिनल स्वभावर फ्रंटि ई प्रवर्तरे संबंध अन्वेषण पोलिस् इत्र दिवस संशय जनपद ई इसाख कोलपातक दिवस मुदल आम स्थल कई ओराकाल मारी निकल व्यक्त विवर पोलिस् आ दिवस ते लिट അത്തരമൊരാളെ കുറിച്ച് അത്തരമൊരാളെ കസ്റ്റഡിയിൽ എടുക്കാനോ മറ്റും പോലീസ് ഒരാഴ്ചയോളം വൈകിയേ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പോലീസ് ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണോ ഈ പ്രതികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അറസ്റ്റ് പോലും ഇതുവരെ രേഖപ്പെടുത്താത്ത ഈ പ്രതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാത്തത് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്
ശ്രീ സുഭാഷ് ബാബു, പിടിയിലായവരുടെ വിശദാംശങ്ങളൊന്നും പോലീസായിട്ട് പുറത്തു വിടുന്നില്ല, അത് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നത്. സാധാരണ പോലീസ് ഇത്തരം അന്വേഷണങ്ങളിൽ രഹസ്യാത്മകത സൂക്ഷിക്കാറുണ്ട്, പക്ഷേ ഇവിടെ പോലീസിന് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല എന്ന് വേണ്ടേ അനുമാനിക്കാൻ? പോലീസിൻ്റെ ഉരുണ്ടുകളിയിൽ നിന്നും അത് വ്യക്തമല്ലേ? അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാരൊരു കേസ് പ്രത്യേകിച്ച് ഇതേമാതിരി തീവ്ര സ്വഭാവമുള്ള കേസുകൾ അന്വേഷിക്കുന്ന അവസരത്തില് അവരെ സംബന്ധിച്ചിൽ അവർക്ക് വളരെ ശ്രമകരമായ ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യത്തെയാണ് അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ക്രിമിനൽ കേസാണ്, അതേപോലെ ഒരു കൊലക്കേസായി വരുന്ന അവസരത്തിൽ അതിനുണ്ടാകുന്ന പ്ലാനിങ്ങും അതിനുണ്ടാകുന്ന ഹൈ അതിനുശേഷം പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും ഹൈഡൌട്ട്സും ഒക്കെ വളരെ ആസൂത്രിതമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത വരുത്തണമെങ്കിൽ നമ്മള് കസ്റ്റഡിയിലെടുക്കുന്ന സംശയത്തിന്റെ പേരിലായാലും ശരി, കസ്റ്റഡിയിലെടുക്കുന്ന വ്യക്തികളെ നിശിതമായി ചോദ്യം ചെയ്ത് അതിന്റെ പശ്ചാത്തലത്തിൽ മാത്രമേ സാധ്യമുള്ളൂ. അത് തീർച്ചയായിട്ടും പോലീസിന് അങ്ങനെ ഒരു പൂർണമായ വ്യക്തതയിലേക്ക് എത്തുന്നത് വരെ ഇവരെ കസ്റ്റഡിയിൽ വെച്ച് ചോദിക്കേണ്ടതായിട്ടുണ്ടാവും. അങ്ങനെ ചോദിക്കുന്നതിന് നമുക്ക് സമയബന്ധിത 24 മണിക്കൂർ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു സമയബന്ധിതമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അത് സത്യസന്ധമായിട്ട് അവർ ചെയ്യുന്നു എന്ന് നമ്മൾ ഊഹിക്കുക. അപ്പൊ അങ്ങനെ സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ അതിനുവേണ്ട ആശങ്കകള് അവരെ അറിയിക്കുക. അങ്ങനെ അറിയിക്കുന്ന അവസരത്തിൽ അത് നമ്മൾ പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്തിട്ട് അതിലെ എന്തെങ്കിലും രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ടാവുമോ എന്ന് നോക്കുക എന്നല്ലാണ്ട് നമ്മള് ഇത്രയും പെട്ടെന്ന് അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന് പെട്ടെന്ന് തന്നെ നമ്മളൊരു അഭിപ്രായത്തിലേക്ക്, ആശങ്കകളൊക്കെ ഉണ്ടാവാം, ആശങ്കയുടെ പശ്ചാത്തലത്തിൽ അതൊരു അഭിപ്രായമായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപണമായിട്ട് അതിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് ഞാൻ അത്ര യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് ഞാൻ ഈ കേസുകൾ ഇങ്ങനെയുള്ള കേസുകളൊക്കെ അന്വേഷിച്ചിട്ട് നമുക്കുള്ള അനുഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കസ്റ്റഡിയിലെടുത്ത് കഴിഞ്ഞാൽ അവര് പൂർണ്ണമായി നിഷേധിക്കും. അത് കഴിഞ്ഞ് നമ്മള് ചോദ്യം ചെയ്ത് അവരെ രക്ഷയില്ലാത്ത ഒരു സ്റ്റേജിൽ വരുന്നു, അത് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മള് ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന അവസരത്തിൽ മാത്രമേ അത് സമ്മതിക്കുള്ളൂ. സമ്മതിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താന്ന് പറഞ്ഞാൽ അവര് പിന്നെ ഈ മാസപിടുത്തത്തിൽ നിൽക്കള നേരിട്ട് ഹാജരാക്കാനോ അല്ലെങ്കിൽ അവരെ എവിടാന്നുള്ളതെന്ന് പറഞ്ഞു തരികയോ ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ട്. കാരണം അതെന്താ, അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് പോയിട്ട് അവർക്ക് സംഘടനാപരമായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലേക്ക് എത്തുമ്പോൾ അവരെന്ത് ചെയ്യും, എത്രയും ചുരുങ്ങിയ വ്യക്തികളിലേക്ക് അത് ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക സാധാരണയാണ്. ഈ എല്ലാ ഇതേമാതിരിയുള്ള സംഘടനകൾക്കൊക്കെ ഈ തീവ്രവാദമായിട്ട് അല്ലെങ്കിൽ ഇതേമാതിരി കൊലപാതകം ചെയ്യുന്നതിനും രാഷ്ട്രീയ കക്ഷികളല്ല മതസംഘടനകളിൽ ആരായാലും ശരി, അപ്പൊ അതുകൊണ്ട് അത് കിട്ടുന്നത് വരെ അവര് വളരെ ശക്തമായിട്ട് അതിനെ എതിർക്കുകയും അതുപോലെ തന്നെ പ്രതിഷേധിക്കുകയും അത് സമ്മർദ്ദങ്ങളൊക്കെ പല രീതിയിൽ വരുത്തുകയും അതുപോലെ തന്നെ ഒരു പരിധി വരെ ഭീഷണിയും ഒക്കെ ഇതിനിടയിൽ ഉണ്ടാവും. അതിനെയൊക്കെ അതിജീവിച്ച് പോലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ താല്പര്യത്തോടുകൂടി ശുഷ്കാന്തിയോടുകൂടി അന്വേഷിക്കുകയും അതിനോടൊപ്പം തന്നെ അവരെ ഈ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ ഒരു പെർസിസ്റ്റന്റ് ആൻഡ് കണ്ടിന്യൂസ് ക്വസ്റ്റ്യനിങ് ആണ് പ്രധാനമായിട്ട് ഇതിനകത്തുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് ഇതേമാതിരി ലഭ്യമായ തെളിവുകൾ ഇപ്പൊ CCTV ആയാലും മറ്റു രീതിയിൽ എന്തായാലും ഓരോ ദൃശ്യങ്ങളെ നമുക്കിവിടെ ഈ ഹൈവേയിൽ നടന്ന സംഭവം ആയതുകൊണ്ട് ഹൈവേയിൽ കൂടെ ഈ വണ്ടികളൊക്കെ പോയിട്ടുണ്ടാകാനാണ് സാധ്യത. അങ്ങനെ വരുന്ന അവസരത്തിൽ എന്താന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ സർവൈലൻസ് ക്യാമറ സ്ഥലത്തുണ്ടാവും, സ്പീഡ് ക്യാമറ ഉണ്ടാകും. എന്തായാലും ഇത് വണ്ടി കുറച്ച് സ്പീഡിലായിരിക്കും പോയിരിക്കുന്നത്, അതനുസരിച്ചിട്ട് അവിടെ ആ സ്പീഡ് ക്യാമറ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ശരി, പോലീസിനെ ഒരു ലക്ഷ്യത്തിലെത്താൻ കഴിയും, പക്ഷെ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ആകണം അല്ലെങ്കിൽ നമ്മൾ സംശയം എന്ന് പറയുന്നത് അത്ര ഔചിത്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശരി, നമുക്ക് ആശങ്കയുണ്ടാവും, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പല രീതിയിലുള്ള മുൻ അനുഭവങ്ങൾ വെച്ചിട്ട് സ്വാഭാവികമായിട്ട് ഇത് പറയുന്നതിൽ തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ജാഗ്രതയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ കേസിലേക്ക് നമ്മള് കൊണ്ടുവന്ന പൂർണ്ണമായിട്ട് ഇവരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത് വരെ പല രീതിയിലുള്ള റെസിസ്റ്റൻസും സമ്മർദ്ദങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മള് അത് ഒന്ന് ശ്രദ്ധിച്ച് അത് വീക്ഷിച്ച് എന്നിട്ട് മാത്രമേ അഭിപ്രായം പറയണമെന്നാണ് എന്റെ അഭിപ്രായം. യെസ്, PC ജോർജ്, FIR പോലും കൊലപാതകം SDPI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്ന് പോലീസ് പറയുന്നില്ല. കൊലപാതകികൾ സഞ്ചരിച്ച Maruti 800 കാറിന്റെ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിടുന്നില്ല. രേഖാചിത്രം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അതും ഇതുവരെയായും പ്രസിദ്ധീകരിച്ചിട്ടില്ല.
നേരത്തെ കൃഷ്ണകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ദേശീയ പാതയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ഉപേക്ഷിക്കപ്പെട്ട ആയുധങ്ങളെ പറ്റിയും ഒന്നും പറയുന്നില്ല. മുണ്ടക്കയത്ത് നിന്നും പോലീസ് പൊക്കിയ മൂന്ന് പേരെ കുറിച്ചും ഒന്നും വിട്ടു പറയുന്നില്ല. അന്വേഷിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ അന്വേഷണ പുരോഗതിയൊന്നും കാണുന്നില്ല. പച്ച വെളിച്ചത്തിന്റെ സ്വാധീനമായിരിക്കുമോ ഇത്? പച്ച വെളിച്ചമാണോ പോലീസിനെ മുന്നോട്ട് നയിക്കുന്നത്? പി സി ജോർജ്, എന്താണ് താങ്കളുടെ നിരീക്ഷണം? നമ്പ്യാരെ, ഞാൻ സത്യത്തിൽ വലിയ പ്രയാസമുണ്ട് ഇത് പറയാം. എന്താന്ന് വെച്ചാൽ, ഒരു നല്ല ചെറുപ്പക്കാരൻ ഭാര്യയോടൊപ്പം പോകുമ്പോ വണ്ടിയെ വന്ന് ഇടിച്ചിട്ട് വെട്ടിക്കൊല്ലുക, 30 വെട്ടാണ്. മനസ്സിലാക്കണം, രമയുടെ ഭർത്താവ് ചന്ദ്രശേഖരനുള്ള 52 വെട്ടായിരുന്നു, ഇത് 30 വെട്ട്. അങ്ങനെ മൃഗീയമായി കൊന്ന് കൊല വിളിച്ചിട്ട് ഇപ്പോഴും പ്രതികളെ പിടിക്കാൻ എന്താ പോലീസ് ഇത്ര വിഷമം, എനിക്ക് മനസ്സിലായില്ല. മുണ്ടക്കയത്ത് 3 പ്രതികളെ പിടിച്ചെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണകുമാർ പറഞ്ഞോടെ എനിക്ക് യോജിപ്പ്. എന്താണെന്നറിയാവോ, മുണ്ടക്കയം പൂഞ്ഞയുടെ എന്റെ നിയോജകമുള്ളതാണല്ലോ. ആ നാട്ടുകാരെ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ പ്രതികളെ പിടിച്ചതായിട്ടോ ഇങ്ങനെ പ്രതികളെ ഉള്ളതായിട്ടോ അറിഞ്ഞിട്ടേ ഇല്ല. മുണ്ടക്കയെന്ന് പിടിച്ചെന്ന് ഈ പോലീസ് പറയുന്നുള്ളൂ, അവിടെ നാട്ടുകാർക്ക് ആർക്കും ഒന്നും അറിയത്. ഞാൻ ഇത് വളരെ വിളിച്ചു, അവരാരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു പോലീസ് പിടുത്തം. ഇതൊക്കെ കള്ളക്കച്ചവടമാണ്. ഞാൻ നമ്പ്യാർ മനസ്സിലാക്കണം, നിങ്ങൾ ഒരു ചെറിയ ഉദാഹരണം പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. മഹാരാജ് കോളേജിലെ SFI യൂണിറ്റ് പ്രസിഡന്റ് അഭിമന്യു പാവപ്പെട്ട SE വിഭാഗത്തിൽപ്പെട്ട മൂന്നാറുകാരനായ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ 18 SDP വന്ന് സംഘം മഹാരാജ് കോളേജിലോട്ട് കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു. ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഒരു പ്രതിയെ പിടിച്ചോ? അതാ SFI നേതാവായ യൂണിറ്റ് പ്രസിഡന്റായ പട്ടികജാതിക്കാരനായ ഒരു ചെറുപ്പക്കാരനെ വെറും മൃഗീയമായി കൊന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്തവൻ. കാരണം ഈ ചെറുപ്പക്കാരന്റെ പ്രവർത്തനം കൊണ്ട് SDP പ്രവർത്തനം SDP അവിടെ നിൽക്കാൻ കഴിയുന്നില്ലെന്ന്, പോപ്പർ ഫുഡിന് രക്ഷയില്ലെന്ന് അവനെ കൊല്ലുക. ആരാ ഭരിക്കുന്നത് കേരളം? ഞാന് പിണറായി വിജയനെ കുറ്റപ്പെടുത്തുന്നു വിചാരിക്കരുത്, പക്ഷെ കുറ്റം പറയാതിരിക്കാൻ പറ്റുമോ? അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്താണ് അങ്ങയുടെ പോലീസ് അങ്ങയുടെ യുവജന വിഭാഗത്തിന്റെ നേതാവിനെ കൊന്നിട്ട് ഈ വർഗീയ പ്രാന്തന്മാരെ അറസ്റ്റ് ചെയ്യാത്ത, ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല പറഞ്ഞു ഈ നിമിഷം വരെ. എത്ര ഭീകരമാണ്, ഒന്ന് ആലോചിച്ച് എന്ത് ന്യായീകരണം പറയൂ ഇതിന്? ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ പറ്റി ഞാൻ ഒന്ന് പറയുന്നു, ലോകത്തിലെ ഏറ്റവും നല്ല പോലീസ് സംവിധാനം കേരളത്തിലാണെന്ന് അറിയത്തില്ലാത്ത ആരാണ്? പ്രതികളെ പിടിക്കാൻ പറഞ്ഞാൽ അരമണിക്കൂറിനകം മുഴുവൻ കാശ്മീർമാരെ പിടിച്ച് കൾത്തൂർ കടക്കാൻ കഴിവുള്ള പ്രഗത്ഭന്മാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു സ്റ്റേറ്റ് ആണ് കേരള പോലീസ് സ്റ്റേറ്റ്. കേരള പോലീസ് അതാണ്. ആ പോലീസിനായിട്ട് വട്ടുതെട്ടുക, എന്താ പ്രതിയെ പിടിക്കാത്ത? മൂന്നെണ്ണത്തെ മുണ്ടക്കയത്തിട്ട് പിടിച്ചത്. ഞാൻ മുണ്ടക്ക ഇതിന്റെ എന്റെ അടുത്തല്ലേ, ഞാൻ നമ്പ്യാർ ഇത് അറിഞ്ഞിട്ട് എത്ര അടുത്ത് വിളിച്ച് അന്വേഷിച്ചില്ല, അവരാരും ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. അതെങ്ങനെയാ മുണ്ടക്കയത്ത് നിന്ന് ഇവരെ പിടിച്ചോട്ട് പോകുന്നേ? അമ്മാര് തൃശ്ശൂർ വരെ വന്നെന്നാണല്ലോ നേരത്തെ പോലീസ് പറഞ്ഞുകൊണ്ടിരുന്നത്, കാർ അവിടെ ഉപേക്ഷിച്ചെന്നാണല്ലോ പറഞ്ഞ്. അങ്ങനെ രാത്രി പെട്രോളില്ലേ പോലീസിന്? കേരളത്തിലെ പെട്രോൾ എടുത്ത് പോലീസ് എന്ത് ചെയ്യായിരുന്നു? അവര് കോഴിക്കോട് അല്ല പാലക്കാട്ട് തൃശ്ശൂർ വന്ന്, തൃശ്ശൂരിൽ നിന്ന് വന്ന് എങ്ങനെ വന്ന്? ഇവിടെ കോട്ടയം വഴി വന്നോ അതോ മൂവാറ്റുപുഴ വന്നോ അതോ ഈരാറ്റുപുഴ വഴി കടന്നാണോ മുണ്ടക്കയത്ത് പോയോ അതോ പൊൻകുന്നം വഴിയാണോ പോയത്? പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി വഴിയാണോ? ഇതൊക്കെ ഒന്ന് അറിയണ്ടേ? ഇതൊന്നും ഉണ്ടായിരുന്നു നോക്കുമോ? ഇവിടെ മുഴുവൻ ക്യാമറകളും ഉണ്ട്. ഈ ക്യാമറ കിട്ടിയില്ലെന്ന് ഞാനാ പറയുന്നത്? പോലീസ് എല്ലാം രഹസ്യമായിട്ട് വെച്ചിരിക്കുക. എന്താ രഹസ്യം? ഒരു രഹസ്യവും ഇല്ല, ഇത് വഞ്ചനയാണ്. യഥാർത്ഥ പ്രതികളെ നിയമത്തിന് വേണ്ടി കൊണ്ടുവരാതെ അവർക്ക് ഇഷ്ടപ്പെട്ട പ്രതികളെ കൊണ്ടുവന്ന് കുറ്റമേൽപ്പിച്ച് വേറെ ഒരു കള്ളക്കളിക്കുള്ള ശ്രമമാണ്. ഏതായാലും BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇന്ന് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സന്തോഷമുണ്ട്. ഈയനും കേസൊന്നും അങ്ങനെ വിടാൻ പറ്റില്ല. ഇത് NIA അന്വേഷിക്കട്ടെ, അല്ല CBI അന്വേഷിക്കട്ടെ, എന്നെ കുഴപ്പം? CBI അന്വേഷിക്കാൻ പേടിയുണ്ടോ? ഇവിടെ പിണറായി വിജയൻ തന്നെ CBI അന്വേഷിക്കണമെന്ന് എത്ര കേസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് അന്വേഷിക്കട്ടെ, അപ്പൊ അറിയാലോ ഇത് ആരാണെന്ന്. ഭീകരബന്ധം ഉള്ളത് കൊണ്ട് NIA അന്വേഷിച്ചാലും കുഴപ്പമില്ല, ഭീകരവാദികളാണ് ഇത്. അത് വളരെ ശക്തമായി ഉണ്ടാകണം. ഏതായാലും അമിത്ഷാ അവിടെ ഇരിക്കുന്നു, ആ നിലയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ തയ്യാറുണ്ടോ എന്നും കൂടെ അറിയേണ്ടതായിട്ടുണ്ട്. സുരേന്ദ്രന്റെ അഭ്യർത്ഥനയെ 100% ഞാൻ അംഗീകരിക്കുകയാണ്. തീർച്ചയായും കേരള സർക്കാരിന്റെ ഈ നടപടി തെറ്റായതുകൊണ്ട് കോടതി പുറന്നു അഭിപ്രായകരണയൻ
ഹൈക്കോടതി പോയി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോയി സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടണം. കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ എൻക്വയറി വരട്ടെ, അതായിരിക്കും അല്പം കൂടെ ഗുണം. അല്ല, പിണറായി ആവശ്യപ്പെട്ട് സി ബി ഐ എൻക്വയറി ഉണ്ടാകാൻ പോകുന്നത് കാരണം ഇവിടെ പച്ച തമ്പിയാര് പറഞ്ഞല്ലോ പച്ച ഭരണമാണ്. പച്ച എന്ന് പറയുന്നത് പച്ച നമ്മുടെ എല്ലാവരുടെയും കൂടെ ജനതാ പാർട്ടിയുടെയും പച്ചയാ. മുസ്ലിം ലീഗ് ഇങ്ങനെ മര്യാദകളൊന്നും കൂട്ടിരിക്കുന്നവരല്ല. ഇത് പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിത സംഘടനയുടെ മാറിയ രൂപമായ എസ് ഡി പി എന്ന് പറയുന്ന താലിബാനിസ്റ്റുകളാണ് ഇത് ചെയ്തിരിക്കുന്നത്. താലിബാനിസ്റ്റുകൾ നമ്പിയാർ പഠിച്ചു, താലിബാനിസ്റ്റുകൾ മനസ്സിലായില്ലേ? മനുഷ്യൻ എന്തും ചെയ്യാൻ മടിക്കാത്ത താലിബാനിസ്റ്റുകളാണിത്. അത് പിടിക്കാൻ എന്തിനാ എത്ര പോലീസ് വിഷമിക്കുന്നത്? ആ പോലീസിനകത്ത് പോലീസും ശിക്ഷിക്കപ്പെടും, ഒരു സംശയം വേണ്ട. ഇത് അത്രയും നാൾ തുടരില്ല. എന്തെങ്കിലും ഭരണത്തിന് മാറ്റം വന്നാൽ ഈ കേസ് അന്വേഷിക്കാതെ കള്ളത്തരം കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ശിക്ഷിക്കപ്പെടും എന്ന് അവരെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ശ്രീ നിതിൻ കണിച്ചേരി, പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് തോന്നുന്നില്ല? നേരത്തെ പി സി ജോർജ് പറഞ്ഞ പോലെ വളരെ സമർത്ഥരായിട്ടുള്ള, മിടുക്കരായിട്ടുള്ള, പ്രഗത്ഭമതികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ കേരള പോലീസിലുണ്ട്. പക്ഷേ അവരുടെ കൈകൾ ബന്ധിക്കപ്പെട്ടു എന്ന് സംശയിക്കണ്ടേ? നേരത്തെ കൃഷ്ണകുമാർ ചൂണ്ടിക്കാണിച്ചതുപോലെ പാലക്കാട് എസ് ഡി പി ഐയുടെ ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരാണ് ഈ മൂവരും. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവർ എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം അത് കേരള പോലീസിനുണ്ടായിരുന്നു, അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നു. അതവർ കൃത്യമായി നിർവഹിച്ചോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇങ്ങനെയൊരു കൊലപാതകം അത് എസ് ഡി പി ഐ നിർവഹിച്ചതാണ് എന്ന് പോലീസിന് ബോധ്യമായിട്ടും FIR അതൊന്നും പരാമർശിക്കുന്നില്ലെങ്കിലും ബോധ്യമായിട്ടും അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വിളിച്ച് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാനൊക്കെ പോലീസ് എന്തുകൊണ്ടാണ് മടിക്കുന്നത്? എന്തുകൊണ്ട് കേരള പോലീസിന് എസ് ഡി പി ഐ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ ആർജവം കാണിക്കാൻ ആവുന്നില്ല? പോലീസ് വേണ്ടെന്ന് വെച്ചതാണോ അതോ ഭരണകൂടം അതിനവരെ അനുവദിക്കാത്തതാണോ? എന്താണ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്? ഈ കേസില് ചോദ്യങ്ങൾക്ക്, താങ്കൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് മുമ്പ് ശ്രീ പി സി പറഞ്ഞ ഒരു കാര്യത്തിന് ഒന്ന് മറുപടി പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. അതിലൊന്ന്, എസ് ഡി പി ഐ പ്രവർത്തകർ നേരത്തെ വധിച്ച SFI നേതാവായിരുന്ന അഭിമന്യുവിന്റെ പ്രതികളെ ഒരാളെ പോലും പിടിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന് അത് അറിയാത്തത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ബോധപൂർവം അദ്ദേഹം പറഞ്ഞതാകും എന്നാണ് ഞാൻ കരുതുന്നത്. അതിലെ എല്ലാ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസ് വിചാരണാഘട്ടത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലൊന്നാം പ്രതിയാണ്, പോലീസിന് നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത് അതിലൊന്നാം പ്രതിയാണ്. ഒന്നാം പ്രതി പോലീസ് പിടിക്കും എന്ന ഘട്ടം വന്നപ്പോൾ കോടതിയിൽ കീഴടങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. കേസ് ഇപ്പൊ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കി. എല്ലാ പ്രതികളെയും അഭിമന്യു കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചില പ്രതികൾ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരുപക്ഷെ കാലതാമസം വന്നിരിക്കാം. നിങ്ങൾ നോക്കൂ, ഇവിടെയും ഈ കേസിൽ ഇത് ശ്രീ നമ്മള് സഞ്ജിത്തിനെ കൊലപ്പെടുത്തുന്നത് ഞാൻ നേരത്തെയും താങ്കളുടെ തന്നെ ഈ ചാനലിൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. എസ് ഡി പി ഐയുടെ ഒരു നേതാവിനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി സഞ്ജിത്ത് ഉൾപ്പെടെയുള്ള RSSന്റെ സംഘം നടത്തിയിട്ടുള്ള ഒരു അറ്റാക്കിന്റെ പ്രതികാരം എന്നുള്ള നിലയിലാണ് എസ് ഡി പി ഐ ഈ അറ്റാക്ക് നടത്തിയിട്ടുള്ളതെന്നാണ് ഞാനൊക്കെ ഇപ്പൊ വിശ്വസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസിന്റെ അന്വേഷണവും ആ നിലയിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ ദിവസങ്ങളോളം എടുത്ത് ആസൂത്രണം നടത്തി കൃത്യമായി ഈ സഞ്ജിത്ത് ഒരു ഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിൽ നിന്ന്, അദ്ദേഹം താമസിച്ചിരുന്ന പ്രദേശത്ത് നിന്ന് മാറ്റി, ഈ ഒരു ത്രട്ടിനെ ഭയന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. ആ ഭാര്യ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയിലാണ്, അവിടെ ഈ ആക്രമണം ഉണ്ടാവില്ലായിരിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കാം. അതിനിടയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. നിങ്ങൾ നോക്കൂ, കാലങ്ങളെടുത്ത് ആസൂത്രണം നടത്തി എസ് ഡി പി ഐയെ പോലെ ക്രിമിനലുകളായ എല്ലാ ആയുധ പരിശീലനങ്ങളും നേടിയ ഇത്തരത്തിലുള്ള എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റികളും നടത്തുന്ന, അതിന് സംവിധാനമുള്ള, പണബലമുള്ള, ആൾബലമുള്ള, സംഘബലമുള്ള ഒരു സംഘമാണ് എസ് ഡി പി ഐ. സ്വാഭാവികമായും ഇത്രയും ആസൂത്രണം നടത്തിയ ഒരു കൊലപാതകം നടത്തുമ്പോൾ തന്നെ ഹൈഡ് ഔട്ടിന് അല്ലെങ്കിൽ ഒളിച്ചു താമസിക്കാൻ എല്ലാ കാര്യങ്ങളും അവർ ആലോചിച്ചിട്ടുണ്ടാകും എന്ന് വേണമല്ലോ കരുതാൻ. സ്വാഭാവികമായും അവർ അതിലിപ്പോ ഈ ഒരാഴ്ച ഈ പ്രതികൾ പോലീസിനെ വെട്ടിച്ചോ അല്ലെങ്കിൽ ഒളിച്ചോ നിൽക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. അതിനർത്ഥം പോലീസ് ഒരിക്കലും പ്രതികളിലേക്ക് എത്തില്ല എന്നല്ല. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞ വിവരം പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടതാണെങ്കിലും അല്ലെങ്കിൽ പത്രപ്രവർത്തകർ എന്നുള്ള നിലയിൽ താങ്കൾക്ക് ലഭ്യമായതാണെങ്കിലും ഇതിൽ നേരിട്ട് പങ്കെടുത്ത അല്ലെങ്കിൽ ഈ ആക്ഷനിൽ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് ആളുകളെയും അവർക്ക് ഒളിത്താവളം ഒതുക്കിയ ആളുകളെയും ഒക്കെ
ഇപ്പോ കോട്ടയം ജില്ലയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പോലീസ് അത് ആധികാരികമായി പുറത്തു പറഞ്ഞിട്ടുണ്ടോ എന്നും ഞാനും കരുതുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനും കരുതുന്നില്ല. ഇതിനിടയിൽ അന്വേഷണം വളരെ കുറ്റമറ്റ രീതിയിൽ പാലക്കാട്ട് തൃശൂർ റേഞ്ച് ഐജിയുടെ നേതൃത്വത്തിൽ, പാലക്കാട്ടെ എസ് പിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡിവൈഎസ്പിമാരടങ്ങുന്ന 4 CI മാരടങ്ങുന്ന സംഘം എല്ലാ നിലയിലും ഇവര് അങ്ങനെ ഏതെങ്കിലും തൃശൂർ ഭാഗത്തേക്കാണ് കാർ ഓടിച്ചു പോയത്. ഈ അറ്റാക്ക് കഴിഞ്ഞ് കാറിൽ ഈ സംഘം ആദ്യം പോയത് തൃശൂർ ഭാഗത്തേക്കാണ്. അതുകൊണ്ട് അവർ തൃശ്ശൂർ തന്നെ പോയിക്കൊള്ളുന്നില്ല, എവിടെ വേണമെങ്കിലും വത്ത തൊട്ടടുത്ത് തമിഴ്നാട് കോയമ്പത്തൂരിലും ഒക്കെ ഇവരുടെ ചില സങ്കേതങ്ങളുണ്ട്. അങ്ങനെ എല്ലാ നിലയിലുമുള്ള അന്വേഷണങ്ങൾ പോലീസ് ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ശ്രീകൃഷ്ണകുമാർ ബി ജെ പിയുടെ നേതാവ്, അദ്ദേഹത്തിന് അത് പറയാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അത്തരം ഏത് അന്വേഷണവും ആവശ്യപ്പെടാനുള്ള രാഷ്ട്രീയമായ അവകാശം അദ്ദേഹത്തിനുണ്ട്. കേരള പോലീസ് അദ്ദേഹം അത് ബി ജെ പിയുടെ രാഷ്ട്രീയ ആരോപണമാണ്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF സർക്കാരിനെതിരായി ഒരു രാഷ്ട്രീയ ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്, അല്ലെ ബി ജെ പി സത്യസന്ധമായിട്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ടാൽ അമിത്ഷായ്ക്ക് അങ്ങ് NIA അന്വേഷണം ഏൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അന്വേഷിക്കട്ടെ, NIA അന്വേഷിക്കട്ടെ, അല്ലെങ്കിൽ ആരും അന്വേഷിച്ചോട്ടെ. സഞ്ജിത്തിന്റെ കൊലപാതകികളെ സംരക്ഷിക്കണമെന്ന നിലപാടോ ഏതെങ്കിലും നിലയിൽ ഇത്തരം ആരെയും സംരക്ഷിക്കുന്ന നിലപാട് ഈ കേരളത്തിലെ ഗവൺമെന്റിനോ പോലീസിനോ ഇല്ല. RSSനെ എതിർക്കുന്ന അതേപോലെ തന്നെ ഞങ്ങൾ STPIയെയും എതിർക്കുന്നു. ഈ STPIയുടെ ക്രിമിനൽ വരിക്കരിക്കപ്പെട്ട സംഘം ഇത്തരത്തിലുണ്ടാക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റികളും മതവിദ്വേഷവും മതമൗലികവാദവും എല്ലാം നമ്മുടെ നാടിന് ആപത്താണ് എന്ന് ഉറക്ക പറയുന്നവരാണ് കേരളത്തിൽ ഇടതുപക്ഷവും ഈ സർക്കാരും DYFIയും ഞങ്ങൾ എല്ലാവരും. അപ്പൊ ആ നിലയിൽ ഒരു നിലയിലും നിങ്ങൾ പനിൽ നമ്പർ, അത് താങ്കളുടെ ഒരു ഒരു പക്ഷേ താങ്കളുടെ രാഷ്ട്രീയത്തിന്റെ കൂടി ആയിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ പച്ച വെളിച്ചത്തെ പേടിച്ചു നിൽക്കുന്നവരല്ല കേരളത്തിലെ ഗവൺമെന്റോ പോലീസോ ഒന്നും. കൃത്യമായ വെളിച്ചത്തിൽ പോലീസ് ഈ കേസ് അന്വേഷണം നടത്തും. ഇപ്പോൾ അല്ല നിതിൻ, ഞാനത് പറയാൻ കാരണം അതിന് ചില പിന്നെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പം നമുക്കറിയാം പത്തനംതിട്ട കോന്നി മേഖലയിൽ അവിടെ വനത്തിൽ പരിശീലനം നടത്തിയതായി കണ്ടെത്തി. അത് കണ്ടെത്തിയത് കേരള പോലീസ് അല്ല, കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി, ഇൻ്റലിജൻസിലെ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. പക്ഷേ അദ്ദേഹം റിപ്പോർട്ട് നൽകിയത് അങ്ങനെ അവിടെ പരിശീലനമൊന്നും നടന്നിട്ടില്ല എന്നാണ്. പക്ഷേ അതിലും NIA വരേണ്ടി വന്നു. അതുകൊണ്ട് എന്തിന് ഇത്തരം കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നു? അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ എന്തിന് കേരള പോലീസിൽ തുടരാൻ അനുവദിക്കുന്നു? ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇവരുമായി തീവ്രവാദികളുമായി ബന്ധമുണ്ട് എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് നൽകിയിട്ടും അയാളെ, കൊല്ലത്തെ ഇൻ്റലിജൻസിൽ ഉണ്ടായിരുന്ന ആ ഉദ്യോഗസ്ഥനെ കോട്ടയത്ത് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി നിയമിച്ചു എന്നല്ലാതെ എന്തുകൊണ്ട് ശക്തമായ നടപടികൾ എടുക്കുന്നില്ല? താങ്കളിപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ SDPIയുടെ രാഷ്ട്രീയത്തെ ഇടതുപക്ഷം അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷം യാതൊരു തരത്തിലും അവരെ പിന്തുണക്കുന്നില്ല എന്നൊക്കെ ഈ പറച്ചിൽ എന്നല്ലാതെ പ്രവർത്തനത്തിൽ നമ്മളത് മനസ്സിലാക്കണ്ടേ? ആ ഉദ്യോഗസ്ഥർ ഇപ്പോഴും കോട്ടയം ക്രൈംബ്രാഞ്ചിൽ അദ്ദേഹം ജോലി നോക്കിയാണ്. അത്തരം ഉദ്യോഗസ്ഥ സേനയിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ അന്വേഷണം സുതാര്യമാവുന്നത്, അല്ലെങ്കിൽ സ്വതന്ത്രമായി അന്വേഷണം മുന്നോട്ട് പോകുന്നു? ഇത്തരം കേസുകളിൽ, തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകളിൽ എങ്ങനെ പോലീസിന് സ്വതന്ത്രമായി അന്വേഷിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ സുതാര്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാവുന്നു എന്ന് എങ്ങനെ നമ്മളൊക്കെ വിശ്വസിക്കും? ശ്രീ അനിൽ, തീവ്രവാദ കേസുകളുമായി അല്ലെ തീവ്രവാദികളുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരാരോപണം അത്തരത്തിലുണ്ടായ ഒരു ഉദ്യോഗസ്ഥനും കേരള പോലീസിൽ എവിടെയും ഇല്ല. താങ്കൾ അങ്ങനെ താങ്കൾ പരിശോധിക്കണം. താങ്കൾ എൻ്റെ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ പരസ്യമായി മാപ്പ് പറയാം. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോഴും സർവീസ് തുടരുന്നുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല, പല ഉദ്യോഗസ്ഥരുമുണ്ട്. പക്ഷേ ഇത് കൃത്യമായി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ആ ഉദ്യോഗസ്ഥൻ്റെ പേര് എനിക്കറിയാം, പക്ഷേ ഞാൻ അത് പറയുന്നില്ല. അല്ല ശ്രീ അനിൽ, താങ്കളെ പോലെ ഒരാൾ അങ്ങനെ അറിയുമെങ്കിൽ അത് ഉൾപ്പെടെ പറയണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ആരെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്? തീവ്രവാദികളുമായി ബന്ധമുള്ള ആരെങ്കിലും കേരള പോലീസിലുണ്ടെങ്കിൽ നമുക്ക് മുഴുവൻ അപകടമല്ലേ? താങ്കളെ പോലുള്ള മാധ്യമപ്രവർത്തകരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അത് പറയുകയാണ് വേണ്ടത്. അപ്പൊ ഇതിനെല്ലാം നമ്മൾ രാഷ്ട്രീയം കലർത്തി കാണണ്ട. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥരോ ആരെങ്കിലുമായി തെറ്റായ നിലയിൽ ബന്ധപ്പെടുന്നവരാരുമാകട്ടെ, അവരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കാനും പേരുൾപ്പെടെ പറഞ്ഞ് അവർക്കെതിരായിട്ട് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടാൻ നമ്മൾ ഭയക്കേണ്ട കാര്യമല്ല. അപ്പൊ താങ്കൾ അത് പറയാതിരിക്കുന്ന എന്തുകൊണ്ടാ? അതൊരു ആരോപണം മാത്രമാണ്, തെളിയിക്കപ്പെട്ടതല്ല. അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമാകുമെന്ന് താങ്കൾക്കും അറിയാം. അപ്പൊ താങ്കൾ ആരോപിക്കുന്ന താങ്കൾക്ക് പോലും പറയാൻ കഴിയാത്ത ഒന്ന് കേരള സർക്കാർ നടപടിയെടുക്കണം എന്നാണ് നിങ്ങൾ ആവശ്യപ്പെട്ടു പോകുന്നത്. കേരളത്തിലെ സർക്കാർ ഇത്തരത്തിൽ ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാടെടുത്തിട്ടില്ല. ഇവിടെയും നിങ്ങൾ വരുത്താൻ ശ്രമിക്കുന്ന
നിങ്ങൾ ഞാൻ പറഞ്ഞു NIA അന്വേഷിക്കുന്നതിനും CBI അന്വേഷിക്കുന്നതിനും ആര് അന്വേഷിക്കുന്നതിനും ആരും എതിരല്ല. ഇവിടെ പ്രശ്നം എന്താ, കേരള പോലീസ് അന്വേഷണം തെറ്റായിട്ടാണ് കൊണ്ടുപോകുന്നത്, കേരള പോലീസിന്റെ മറ്റെന്തെങ്കിലും താല്പര്യം ഇതിലുണ്ട് എന്ന് പറയാനുള്ള സമയമൊന്നും ആയില്ല. ഈ കേസിൽ ഞാൻ നേരത്തെ ശ്രീ സുഭാഷ് ബാബു അദ്ദേഹം ഈ കേസ് അന്വേഷണം മറ്റേ പോലീസ് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിൽ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു, ഈ കാര്യങ്ങൾ പറഞ്ഞു. പോലീസിന് പോലീസിന്റേതായിട്ടുള്ള രീതികളുണ്ട്. പ്രതികളെ കൊണ്ടുവരുമ്പോ രാത്രിയെ നോക്കിയിട്ടല്ല, പോലീസ് യഥാർത്ഥത്തിൽ പ്രതികളെ പിടിക്കുമ്പോൾ അവർക്ക് പരമാവധി ശിക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളും അതിനുള്ള തെളിവ് ശേഖരണവും എല്ലാം നടത്തി പഴുതടച്ചാണ് പ്രതികൾ അറസ്റ്റ് ചെയ്യേണ്ടത്. അതിനുള്ള സമയമേ പോലീസ് എടുത്തിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ കേസ് ഉണ്ടായി ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് പോലീസ് ആകെ ഇരുട്ടിൽ തപ്പുകയാണ് എന്ന നിലപാടിലേക്ക് നമ്മൾ എത്തേണ്ടതില്ല. താങ്കൾ തന്നെ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇതിൽ കൃത്യത്തിൽ പങ്കെടുത്ത ആളുകളിലേക്ക് ഉൾപ്പെടെ പോലീസ് എത്തിയിട്ടുണ്ട്. എല്ലാ തെളിവുകളോടും കൂടി വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പ്രതികൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന നിലയിൽ കാണപ്പെടും എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. ശ്രീകൃഷ്ണകുമാർ നേരത്തെ ഇവിടെ പറഞ്ഞ ആവശ്യം രാഷ്ട്രീയമായ ആവശ്യമാണ്. BJP കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായി നിലപാടെടുക്കാൻ കിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിൽ അവരതിന്റെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞാൽ BJP ദേശീയ നേതാവായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിചാരിച്ചാൽ NIA അന്വേഷണം വിടാൻ കഴിയുമെങ്കിൽ അവർ വിട്ടോട്ടെ. അങ്ങനെ NIA ഒന്ന് സുച്ചിട്ട വേഗത്തിൽ പോലീസ് പ്രതികളെ പിടിക്കുമെന്നുണ്ടെങ്കിൽ അവർ പിടിക്കട്ടെ, ആർക്കാണ് തടസ്സമെന്നാണ്. പക്ഷെ അതിലേക്കൊന്നും ആ നിലയിലേക്ക് എത്തേണ്ട സമയം നമ്മളാണ് ഇപ്പോൾ ഞാൻ കരുതുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ നേരത്തെ മറ്റൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ക്രിമിനലുകളൊക്കെ ആയപ്പെട്ട ആളുകൾ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല. ഈ സഞ്ജിത്തും നേരത്തെയും ഇതുപോലുള്ള കേസുകളിലൊക്കെ പ്രതിയായിരുന്ന ആളുകളാണ്. തുടർച്ചയായി ഈ ആക്രമണമെല്ലാം ഇതിനു മുമ്പുണ്ടായപ്പോഴും പോലീസ് യഥാർത്ഥ നിലപാടെടുത്ത് അല്ലെങ്കിൽ ശരിയായ നിലപാടെടുത്ത് തന്നെയാണ് ഈ പ്രദേശത്ത് പോയിരുന്നത് എന്നാണ് ആ പ്രദേശവാസി എന്നുള്ളത് പറയാൻ കഴിയുന്നത്. അല്ല, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംഘർഷം ഉണ്ടാവാറുണ്ട് നിതിൻ, അത് എനിക്കും താങ്കൾക്കും ഒക്കെ അറിയാം. പക്ഷേ അങ്ങനെ ഒരു ഒരു ബന്ധം അവിടെ, പാലക്കാട് ജില്ലാ പോലീസ് സൂപ്രണ്ട് പോലും പറഞ്ഞു ഈ കൊല്ലപ്പെട്ട സഞ്ജിത്തിന് പിന്നെ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്, ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലണം എന്നാണോ? അങ്ങനെയാണ് ഈ പിന്നെ രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ പ്രതികളായിട്ടുള്ളവർ ഒക്കെ എന്നേ കൊല്ലപ്പെടേണ്ടതാണ്? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതേ ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതുമില്ല. ഒരാൾ കേസിൽ പ്രതിയായതുകൊണ്ടോ കേസിൽ പ്രതി ചേർക്കപ്പെട്ടത് കൊണ്ടോ പോട്ടെ, ഇങ്ങനെ ഒരു അക്രമത്തിൽ പങ്കാളിയായി എന്നുള്ളത് കൊണ്ട് പോലും അയാൾ കൊല്ലപ്പെടണമെന്നുള്ള നിയമം അല്ലെങ്കിൽ നിയമത്തിന്റെ മുമ്പിലാണ് അയാൾ നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനത്തെ അഭിപ്രായമേ എനിക്കില്ല. അങ്ങനത്തെ അഭിപ്രായം പറയുന്ന ഞങ്ങൾക്ക് ആർക്കും അത്തരത്തിലൊരു നിലപാടില്ല. ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ ക്രിമിനൽ വരിക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ചില ആളുകൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുകൾ നേരത്തെ ഉണ്ടായപ്പോഴും പോലീസ് ശരിയായ നിലപാട് ഈ പ്രദേശങ്ങളിൽ സ്വീകരിച്ചിരുന്നു എന്ന അഭിപ്രായമാണ് ഞാൻ അതിൽ പറഞ്ഞത്. നേരത്തെ സഞ്ജിത്തിനെതിരായി ആക്രമണം ഉണ്ടായിരുന്നു, അതിന്റെ പകരം വീട്ടൽ എന്നുള്ള സഞ്ജിത്തിന്റെ സംഘം SDPയുടെ നേതാവായ സക്കീർ എന്ന് പറയുന്ന ഒരാൾ ആക്രമിച്ചിരുന്നു. ഇതിലുമല്ല പോലീസ് കൃത്യമായി പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവർ മറ്റേതെങ്കിലും നിലയിൽ അതിനെ വ്യാഖ്യാനിച്ചു പോകരുത്. ആ സമയത്ത് പോലീസ് ശരിയായ നിലപാടെടുത്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. കൃഷ്ണകുമാർ, പാലക്കാട്ടെ RSS സ്വയം സേവകൻ സഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. നെന്മാറ അടിപ്പരണ്ട സ്വദേശി സലാമിൻ്റെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. സലാം കഴിഞ്ഞ ദിവസം കോട്ടയം മുണ്ടക്കയത്ത് നിന്നാണ് സലാമിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന വാർത്ത പുറത്തു വരുന്നു. മാത്രമല്ല BJP സംസ്ഥാന അധ്യക്ഷൻ KSുരേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകുന്നു, ഉടൻ തന്നെ കൂടിക്കാഴ്ചയുണ്ടാവും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ശ്രീകൃഷ്ണകുമാർ, കൊലപാതകം നടന്ന ഒരാഴ്ചയാവുന്നു, പ്രതികൾക്ക് സുരക്ഷിതരാകാനും അതുപോലെ തെളിവുകൾ നശിപ്പിക്കാനും ആവശ്യത്തിലധികം സമയം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ SDPIയുടെ ഭീകര സാന്നിധ്യത്തെപ്പറ്റി സംസ്ഥാന ഇൻ്റലിജൻസ് റിപ്പോർട്ട് നൽകിയിട്ടും കേരള പോലീസ് ഗുരുതരാവസ്ഥ മനസ്സിലാക്കാത്തതാണോ, അതോ ഇവരോട് മൃദുസമീപനം മതിയെന്ന ഭരണ നേതൃത്വത്തിൻ്റെ നിർദ്ദേശം നടപ്പിലാക്കുന്നതാണോ? നിതിൻ പറഞ്ഞ കാര്യത്തിലേക്ക് വരിക, നിതിൻ ബോധപൂർവം SDP ആയിട്ടുള്ള CPM ബന്ധം മറക്കുകയാണോ അതോ അറിയാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ മറ്റുള്ള ജില്ലകളിലുള്ളത്, നാദാപുരത്തും വെമ്പായത്തും പത്തനംതിട്ടയിലും ഈരാറ്റുപേട്ടയിലും എല്ലാം ഉള്ള SDP ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എല്ലാം ഉള്ള സത്യം നിതിൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ തയ്യാറാണ്. പക്ഷേ പാലക്കാട് ജില്ലക്കാരനാ നിതിൻ. പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ നഗരസഭയിൽ
കഴിഞ്ഞ 2015 മുതൽ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലടക്കം എസ് ഡി പി ഐ സ്ഥാനാർത്ഥി വിജയിച്ചു എന്നത് സി പി എമ്മിന്റെ പിന്തുണയോടുകൂടിയിട്ടാണ്. 2015 ചിലപ്പോ നിതിൻ നിഷേധിക്കായിരിക്കും, കാരണം അന്ന് സി പി എമ്മിന്റെ വിഭജനായിട്ട് മത്സരിച്ച ശ്രീ എം ആർ മുരളിയുടെ സഖ്യകക്ഷിയായിരുന്നു എസ് ഡി പി ഐ. എം ആർ മുരളി ഇടതുപക്ഷത്തേക്ക് വരുന്നതോടൊപ്പം തന്നെ എസ് ഡി പി ഐയും ഇടതുപക്ഷത്തിന്റെ സഖ്യകക്ഷിയായിട്ട് ഷൊർണൂർ നഗരസഭയിൽ വരിക. 2020 തെരഞ്ഞെടുപ്പിൽ ഷൊർണൂർ നഗരസഭയില് എസ് ഡി പി ഐ വിജയിച്ച് സി പി എം പിന്തുണയോടുകൂടിയിട്ടാ. ഇന്നും സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള എല്ലാ നിലപാടും നഗരസഭയിൽ എടുക്കുന്നത് നഗരസഭയിലെ എസ് ഡി പി ഐ എടുക്കുന്ന പാർട്ടിയാ. അപ്പോ വളരെ ബോധപൂർവം സി പി എമ്മിന്റെ അലികളെ വഞ്ചിച്ചോട്ടെ, പക്ഷേ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഇതുപോലെ പറഞ്ഞ് പറ്റിക്കാന്ന് നിതിൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ, സി പി എം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. രണ്ട്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു FIR പോലീസ് ഈ കേസിനെ സംബന്ധിച്ച് പോലീസിന് ഒരു മുൻ ധാരണയോടുകൂടിയിട്ടാണ് ഈ കേസ് പോലീസ് അന്വേഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് തെറ്റായില്ല. കാരണം പോലീസിന്റെ FIR പറഞ്ഞിരിക്കുന്നത് ഒരു രാഷ്ട്രീയ കൊലപാതകം മാത്രമായിട്ടാണ്. എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ട് എന്നുള്ള മത തീവ്രവാദ സംഘടനയുടെ ഒരു രാഷ്ട്രീയ മുഖം മാത്രമാണ്. ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും മറ്റും ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതുമല്ല പോപ്പുലർ ഫ്രണ്ടാണ്. അപ്പൊ ഭേദഗതി ബില്ലിനെതിരായിട്ട് രാജ്യത്ത് നടന്ന കലാപങ്ങൾ, രാജ്യത്തെ കലാപങ്ങൾ സംഘടിപ്പിക്കുന്നതും വിദേശ ഈ കലാപങ്ങൾ സംഘടിപ്പിക്കുന്നതിനുള്ള വിദേശ പണം കൈപ്പറ്റിയതും എല്ലാം സംബന്ധിച്ച് പോപ്പുലർ ഫ്രണ്ടിനെതിരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ എസ് ഡി പി ഐ ആണ് ഈ കൊലപാതകം നടത്തിയെന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിന് കൃത്യമായിട്ടുള്ള വിവരമുണ്ടായിട്ടും ഇതിനെ ഒരു രാഷ്ട്രീയ കൊലപാതകം മാത്രമായിട്ട്, തീവ്രവാദ ബന്ധമുള്ള ഒരു സംഘടന നടത്തിയ കൊലപാതകത്തെ വെറും ഒരു രാഷ്ട്രീയ കൊലപാതകമായിട്ടാണ് പോലീസ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ FIR ആയുധങ്ങള് കയ്യിൽ വെച്ചതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സംഘം ചേർന്ന് ആക്രമണം നടത്തിയത് സംബന്ധിച്ചോ ഒന്നുമില്ല. FIR പരിശോധിച്ചാൽ അറിയാം. ഇവിടെ ബഹുമാനപ്പെട്ട മുൻ എസ് പി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയാൻ കഴിയും. വളരെ FIR കണ്ടാൽ ഏതൊരാൾക്കും പോലീസിന്റെ നീക്കത്തെ സംബന്ധിച്ച് സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. സി പി എം എസ് ഡി പി ഐക്ക് എതിരായിട്ട് പോപ്പുലർ ഫ്രണ്ടിനായിട്ട് എന്ത് നടപടിയാണ് കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? രണ്ട്, ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിക്കുന്ന സമയത്താണ് പാലക്കാട് നഗരത്തിലെ ഫ്രണ്ടിന് അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ പിടികൂടിയത്. മണിക്കൂറുകൾക്കുള്ളിലാണ് ആയുധങ്ങളുമായിട്ട് പിടികൂടിയ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ ജാമ്യത്തിൽ ഇറക്കിവിട്ടത്. അങ്ങനെ എസ് ഡി പി ആയിട്ട് പോപ്പുലർ ഫ്രണ്ടിനായിട്ട് എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ, താങ്കൾ പറയുന്നത് വ്യക്തമല്ല, ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഞാൻ നിതിലേക്ക് പോവുകയാണ്. നിതിൻ, ശ്രീ കൃഷ്ണകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾ, കാരണം ഇപ്പോഴും നിങ്ങൾ എസ് ഡി പി എ പരസ്യമായി തള്ളിപ്പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും അധികാരം നിലനിർത്താൻ എസ് ഡി പി എയുമായി ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പരസ്യമായിട്ടുള്ള ബാന്ധവം തന്നെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ന്യൂനപക്ഷ വോട്ടുകൾ വേണം. ഇപ്പം നേരത്തെ പി സി ജോർജ് പറഞ്ഞു അഭിമന്യുവിനെ കൊലപ്പെടുത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. അദ്ദേഹം പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ഇപ്പം പാർട്ടി തരുന്ന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടാവും പോലീസ്, പക്ഷേ യഥാർത്ഥത്തിൽ അഭിമന്യുവിനെ കൊലപ്പെടുത്തിയവർ അറസ്റ്റിലായോ എന്നൊരു സംശയം ഇപ്പോഴും അവശേഷിക്കുകയാണ്, ബാക്കിയാവുകയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധം, രാഷ്ട്രീയ ബന്ധം തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടുമായും അതുപോലെ എസ് ഡി പി യുമായി ഇത്തരത്തിലുള്ള ബന്ധമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും, അധികാരം നിലനിർത്താൻ ഇവരുടെയൊക്കെ പിന്തുണ ഉറപ്പാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ പടർന്ന് പന്തലിക്കുന്നത് സി പി എം പോലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ തണലിൽ തന്നെയല്ലേ? അത് നിഷേധിക്കാനാവുമോ? കൃഷ്ണകുമാർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും വസ്തുതാവിരുദ്ധമാണ്. ഷൊർണൂരിൽ ഒരു നിലയിലും ഏതെങ്കിലും ഒരു കാലത്ത്
സമീപകാലത്തിൽ അദ്ദേഹം വർഷവും കൊല്ലമൊക്കെ പറഞ്ഞു ഒരു കാലത്തും എസ് ഡി പിയുമായി 90 മുനിസിപ്പാലിറ്റി എല്ലാ കാലത്തും സി പി ഐ എം നല്ല മെജോറിറ്റി രാഷ്ട്രീയമായി മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇപ്പോഴും അദ്ദേഹം പറയും നിങ്ങള് ഈരാറ്റുപേട്ട അങ്ങനെ കുറെ സ്ഥലങ്ങളുടെ പേര് പറയുന്നല്ലാതെ ഇവിടെ എവിടെയെങ്കിലും സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ആരെങ്കിലും എസ് ഡി പിയുടെ പിന്തുണയിലാണോ ഭരണത്തിൽ? നിങ്ങൾ ശ്രീ അനന്ത ശ്രീ ആധികാരികമായി നിങ്ങൾ പറയുക ഇന്ന മുനിസിപ്പാലിറ്റിയിൽ ഇന്ന ഇന്ന ചെയർമാനായിരിക്കുന്നു അത് പറയാൻ വേണ്ടി കഴിയണ്ടേ?